أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وهاجروا وجاهدوا بأموالهم وأنفسهم في سبيل الله والذين آووا ونصروا أولئك بعضهم أولياء بعض والذين آمنوا ولم يهاجروا ما لكم من ولايتهم من شيء حتى يهاجروا وإن استنصروكم في الدين فعليكم النصر إلا على قوم بينكم وبينهم ميثاق والله بما تعملون بصير. الله العظيم. സൂറത്തുൽ അംഫാലിലെ ആയത്ത് 72. ഇന്നല്ലദീന ആമനു, നിശ്ചയം വിശ്വസിച്ചവർ, വ ഹാജറു, ഹിജ്റ ചെയ്യുകയും ചെയ്തവർ, വ ജാഹദു, ജിഹാദ് നടത്തുകയും ചെയ്തവർ, ബി അംവാലിഹിം, അവരുടെ ധനം കൊണ്ട്, വ അംഫുസിഹിം, അവരുടെ ദേഹങ്ങൾ കൊണ്ടും, ഫീ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, വല്ലദീന ആവൗ, അഭയം നൽകിയവരും, വ നസറു, സഹായിക്കുകയും ചെയ്തവർ, ഉലായിക്ക, അവർ, ബഅദുഹും, അവരിൽ ചിലർ, ഔലിയാഉ, വലിയുകളാണ് അല്ലെങ്കിൽ രക്ഷകരാണ്, വേണ്ടപ്പെട്ടവരാണ് എന്നൊക്കെ അർത്ഥം. ബഅലിൻ, ചിലരുടെ, അഥവാ അവർ പരസ്പരം വേണ്ടപ്പെട്ടവരാണ്. വല്ലദീന ആമനു, എന്നാൽ വിശ്വസിച്ചവർ, വലം യുഹാജിറു, അവർ ഹിജ്റ ചെയ്തിട്ടില്ല, മാലക്കും, നിങ്ങൾക്കില്ല, മിൻ വലായത്തിഹിം, അവരുടെ സംരക്ഷണ ബാധ്യതയിൽ നിന്ന്, മിൻ ഷൈഇൻ, യാതൊന്നും, ഹത്താ യുഹാജിറു, അവർ ഹിജ്റ ചെയ്യുന്നതുവരെ, വ ഇനിസ്തൻസറൂക്കും, നസറ ഇസ്തൻസറ, സഹായം തേടി, വൈൻ ഇസ്തൻസറൂക്കും, അവർ നിങ്ങളോട് സഹായം തേടിയാൽ, ഫിദ്ദീനി, ദീനിൻ്റെ കാര്യത്തിൽ, ഫ അലൈക്കും, അപ്പോൾ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്, അൻ നസറു, സഹായിക്കാൻ, സഹായം ബാധ്യതയുണ്ട്, ഇല്ലാ അലാ ഖൗമിൻ, ഒരു ജനതയ്ക്ക് എതിരെ ഒഴികെ, ബൈനക്കും, നിങ്ങൾക്കിടയിലുണ്ട്, വ ബൈനഹും, അവർക്കിടയിലും, മീസാഖുൻ, കരാർ, വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നത് സൂക്ഷ്മമായി കണ്ടറിയുന്നവനാകുന്നു. ഒന്നുകൂടി അർത്ഥം പറയാം. ഇന്നല്ലദീന ആമനു വഹാജറു വജാഹദു ബി അംബാലിഹിം അംഫുസിഹിം ഫി സബീലില്ലാ. വല്ലദീന ആവവ നസറു ഉലായിക്ക ബഅദുഹും ഔലിയ ഉബഅദിൻ. വിശ്വസിക്കുകയും ഹിജ്റ ചെയ്യുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്തുകൊണ്ടും ശരീരം കൊണ്ടും ജിഹാദ് ചെയ്യുകയും ചെയ്തവരും, അഭയം നൽകിയവരും, സഹായിക്കുകയും ചെയ്തവരും പരസ്പരം വേണ്ടപ്പെട്ടവരാകുന്നു അല്ലെങ്കിൽ പരസ്പരം ഉത്തരവാദപ്പെട്ടവരാകുന്നു. വല്ലദീന ആമനു വലം യുഹാജിറു മാലക്കും മിൻ വലായത്തിഹിം മിൻ ഷൈഇൻ ഹത്ത യുഹാജിറു. വിശ്വസിക്കുകയും ഹിജ്റ ചെയ്യാതിരിക്കുകയും ചെയ്തവരുടെ വലായത്തിൽ, അഥവാ അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ നിങ്ങൾക്ക് ഒരു ബാധ്യതയുമില്ല അവർ ഹിജ്റ ചെയ്യുന്നതുവരെ. ഇനിസ്തൻസറൂക്കും ഫിദ്ദീനി ഫഅലൈക്കും നസറു, അവർ ദീനിൻ്റെ കാര്യത്തിൽ നിങ്ങളോട് സഹായം തേടിയാൽ സഹായിക്കൽ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഇല്ലാ അല ഖൗമിൻ ബൈനക്കും വബൈനഹും മീസാഖുൻ, നിങ്ങൾക്കും നിങ്ങൾ കരാർ ചെയ്തിട്ടുള്ള ജനതയ്ക്ക് എതിരാകുന്ന സഹായം ഒഴികെ. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നത് സൂക്ഷ്മമായി കണ്ടുകൊണ്ടിരിക്കുന്നവനാകുന്നു. ബദറിന്റെ നിരൂപണത്തിൽ മറ്റൊരു കാര്യമാണ് അല്ലാഹു തആല സൂചിപ്പിക്കുന്നത്. അഥവാ ബദർ അങ്ങോട്ട് കഴിയുമ്പോൾ മുകളിൽ പറഞ്ഞൊരു വിഷയമുണ്ട്, അത് യുദ്ധത്തടവുകാരായ ആളുകൾ തിരിച്ചുപോകുമ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ ഇപ്പോൾ നഷ്ടപ്പെട്ടത് ഇതൊരു സൗഭാഗ്യമാണ്, ഇപ്പോൾ നിങ്ങൾ കൊടുത്ത ഫിദിയേക്കാളും വലിയ സമ്പത്തും നിങ്ങൾക്ക് കൈവരും, പരലോകത്ത് സ്വർഗവും കിട്ടും, നിങ്ങൾ നന്മയിലേക്ക് മുന്നേറുകയാണെങ്കിൽ എന്ന് പറഞ്ഞു.
അപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്നൊരു വിഷയമാണ്, മക്കയിൽ തിരിച്ചെത്തിയ ഈ യുദ്ധത്തടവുകാരും അല്ലാത്ത അവിടെയുള്ള ആളുകളും അവർ ഇസ്ലാം സ്വീകരിച്ചാൽ അവരോടുള്ള സമീപനം എങ്ങനെയാകണം? അതാണ് ഈ ആയത്തിൻ്റെ അസിൽ കണ്ടന്റ്. അതിൽ അല്ലാഹു തആല പറയുന്നത്, അവർ ഇസ്ലാം സ്വീകരിച്ചാൽ എന്ത് വേണം? ഹിജ്റ ചെയ്യണം, അഥവാ മദീനയിലേക്ക് ഇങ്ങോട്ട് പോരണം. പിന്നെ മദീനയുടെയും ഇസ്ലാമിൻ്റെയും നിലനിൽപ്പിനും വളർച്ചയ്ക്കും വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദും ചെയ്യണം. അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലാവണം, അല്ലാതെ വേറൊന്നും ആകരുത്. അത് നമ്മൾ അടിവരായിട്ട് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അങ്ങനെയുള്ള ആളുകളും അതുപോലെ ഹിജ്റയൊന്നും വേണ്ടി വന്നിട്ടില്ല, ഇസ്ലാം സ്വീകരിക്കുകയേ വേണ്ടി വന്നിട്ടുള്ളൂ, അങ്ങനെയുള്ള മദീനക്കാരും, അവരാണ് ആവവ നസറു എന്ന് പറയുന്നത്. ഉലായിക്ക ബാലുഹ് മൗലിയ ബാലി, അവർ പരസ്പരം വലിയുകളാണ്. പരസ്പരം വലിയുകളാണെന്ന് പറഞ്ഞാൽ സഹായികളാണ്, മിത്രങ്ങളാണ്, ആത്മമിത്രങ്ങളാണ്, പരസ്പരം രക്ഷകരാണ്, പരസ്പരം ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരാണ്. ഇതൊക്കെയാണ് വലിയ. പെണ്ണിൻ്റെ വലിയ ബാപ്പയാണ്. ബാപ്പ നിക്കാഹ് കഴിച്ചു കൊടുത്താലേ നിക്കാഹ് നിക്കാഹാവുള്ളൂ, അല്ലെങ്കിൽ ബാപ്പ ഇല്ലെങ്കിൽ ബാപ്പൻ്റെ സ്ഥാനത്ത് മറ്റാര് എന്നുള്ളതൊക്കെ വേറെ നിയമമാണ്. അതാണ് വലിയ. അതേസമയത്ത് ഈ ബാപ്പ വേറെ എവിടെയോ വീണ് കിടന്നു റോട്ടിൽ അങ്ങാടിയിൽ, അപ്പോൾ വലിയ ആരാണ്? ഈ പെൺകുട്ടിയാണ്. അവളെ അയാളെ ഏതാശുപത്രിയിൽ കാണിക്കണം, എങ്ങോട്ട് കൊണ്ടുപോകണം, എവിടെ ആശുപത്രിയിൽ നിന്ന് അവിടുത്തെ ചികിത്സയുടെ ചെലവ് ആര് വഹിക്കണം, ഡിസ്ചാർജ് ചെയ്തിട്ട് എങ്ങോട്ട് കൊണ്ടുപോകണം, അതിലൊക്കെ അന്തിമ വാക്ക് പറയേണ്ട ഉത്തരവാദപ്പെട്ട ആൾ മറ്റാരുമില്ലെങ്കിൽ ഈ മകളെന്നെ ഉള്ളൂ എന്ന് സങ്കല്പിക്കുക, എങ്കിൽ ആ മകളാണ് വലിയ, അപ്പ അയാൾ വലിയാവും. ഇങ്ങനെ ആവശ്യഘട്ടത്തിലൊക്കെ സഹായികളും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരും ഒക്കെയായിട്ടുള്ളതിനൊക്കെ വലിയെന്ന് പറയും. അതാണ് ഇവിടെ പറയണ വലിയ, അഥവാ വിശ്വാസികളുടെ ഉത്തരവാദിത്തങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഏറ്റെടുക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ മുആഹാത്ത് നിലവിലുണ്ടായിരുന്നു ഈ സന്ദർഭത്തിൽ, അഥവാ സഹോദരന്മാരാണ്. ഈ സഹോദരന്മാരാണ് എന്ന് പറഞ്ഞാൽ അനന്തരാവകാശം വരെ കിട്ടുന്ന സഹോദരന്മാരായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ സൂറത്തിലെ അവസാനത്തെ ആയത്തിൽ അല്ലാഹു തആല തന്നെ അത് തിരുത്തി, അത് ഇത്തരം മുആഹാത്തിലൂടെ അനന്തരാവകാശം കൊടുക്കേണ്ടതില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി എന്ന നിലക്ക്. അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് പരസ്പരം വലിയുകളാണ് എന്ന് ഈ പറയുന്നത്. അങ്ങനെ അല്ലാതെ ഇസ്ലാം സ്വീകരിച്ചിട്ട് മദീനയിലേക്ക് വരാൻ കൂട്ടാക്കാതെ അവരവിടെ തന്നെ തങ്ങിയാലോ? അതിനെക്കുറിച്ചാണ് പിന്നെ പറയുന്നത്. അഥവാ വല്ലദീന ആമനു വലം യുഹാജിറു, വിശ്വസിച്ചു പക്ഷേ മക്കയിൽ തന്നെ തങ്ങി എങ്കിൽ മാലക്കും മിൻ വലായത്തിഹിം മിൻ ഷൈഇൻ, അവരുടെ വലായത്തിൽ നിങ്ങൾക്ക് ഒരു ബാധ്യതയുമില്ല. അഥവാ മക്കയിൽ തന്നെ തങ്ങി അവിടെ ജീവിച്ചിട്ട് ഇസ്ലാമികമായി അവർ പീഡനമേൽക്കുന്നു, മർദ്ദനമേൽക്കുന്നു, പക്ഷേ മക്കയും മദീനയും തമ്മിൽ അന്ന് യുദ്ധത്തിലാണ്, അപ്പോൾ അവരെ പോയി സഹായിക്കാൻ നിങ്ങൾ മദീനയിൽ നിന്ന് പോകേണ്ടതില്ല. അവരുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ബാധ്യത ഉണ്ടാകുന്നത് എപ്പോഴാണ്? അവർ ദേശത്യാഗം ചെയ്ത് ഇങ്ങോട്ട് വരുന്നത് വരെ. അതാണ് ഹത്ത യുഹാജിറു എന്ന് പറഞ്ഞത്. ഇത് മക്കയിൽ മാത്രമുള്ളതല്ല, ഇതര മുശ്രിക്ക് ഗോത്രങ്ങളിലും ഒക്കെ ആ കാലത്ത് ഈ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് പിന്നെ പറയുന്നത്, വൈനിസ്തൻസറൂക്കും ഫിദ്ദീനി ഫാലൈക്കും നസറു, അവർ ദീനിന്റെ കാര്യത്തിൽ നിങ്ങളോട് സഹായം തേടിയാൽ അവരെ സഹായിക്കൽ നിങ്ങളുടെ ബാധ്യതയാണ്. ദീനിന്റെ കാര്യത്തിൽ സഹായം തേടിയാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് പീഡനങ്ങളും മർദ്ദനങ്ങളും ഏൽക്കുമ്പോൾ രക്ഷിക്കാൻ ചെല്ലലല്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ഇസ്ലാമികമായി ജീവിക്കാൻ ഏതെങ്കിലും ഒരു കാര്യം, ഉദാഹരണമായിട്ട് ഹിജ്റ ചെയ്യാൻ, അല്ലെങ്കിൽ അവിടെ തന്നെ ഇസ്ലാമികമായ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ, അവർക്ക് അനുഭവപ്പെടുന്ന പീഡനങ്ങളിൽ പിന്നെ രക്ഷയാകാൻ, ഇങ്ങനെയൊക്കെയുള്ള വഴികളിൽ ഇവിടെ ഇരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ, അത് തന്നെ അവരുടെ ദുനിയാവിന് വേണ്ടിയിട്ടുള്ളതല്ല, പകരം ഇസ്ലാമികമായ അവരുടെ അസ്തിത്വവും വ്യക്തിത്വവും കാത്തുസൂക്ഷിക്കുവാൻ ഏതെങ്കിലും തരത്തിലുള്ള സഹായം മദീനയിൽ നിന്ന് ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് നിങ്ങളുടെ ബാധ്യതയാണ്. ചിലപ്പോൾ അത് ഹിജ്റ ചെയ്യാനായിരിക്കും. ഹിജ്റ ചെയ്യാൻ എന്തോ ഒരു തന്ത്രം ഇവിടുന്ന് പയറ്റി കൊടുക്കണം എന്നാണെങ്കിൽ അത് ചെയ്തു കൊടുക്കാം. ഇങ്ങനെയൊക്കെയുള്ള സഹായങ്ങളാണ് ഉദ്ദേശിച്ചത്. ഇനി അത് തന്നെ ചെയ്യാൻ പാടില്ലാത്ത, ദീനിന്റെ കാര്യത്തിൽ സഹായം തേടിയാൽ ചെയ്യാൻ പാടില്ലാത്ത സ്ഥിതിയുണ്ട് പിന്നെ. അതെവിടെയാണ്? ഇല്ല അല ഖൗമിം ബൈനക്കും വ ബൈനഹും മീസാഖ്, ഗോത്രങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിൽ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കരാറിന് വിരുദ്ധമാകുന്ന തരത്തിലുള്ള
ഇടപെടലുകൾ ഒരു രാജ്യം മറ്റേ രാജ്യത്തേക്ക് പാടില്ല. അത് ഇസ്ലാമികൻ്റെ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇടപെടാൻ പാടില്ല. ഇസ്ലാമിക രാജ്യത്തെ മുസ്ലിങ്ങളോട് അല്ലെങ്കിൽ രാജ്യത്തോട് സഹായം ചോദിച്ചു ഇതര രാജ്യത്തെ മുസ്ലിങ്ങൾ. പക്ഷെ അവർ തമ്മിൽ കരാറുണ്ട്. ആ കരാറിന് വിരുദ്ധമാകാത്ത സഹായങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കരാർ ലംഘിക്കരുത്. അമുസ്ലിം രാജ്യവുമായിട്ട് അല്ലെങ്കിൽ അനിസ്ലാമിക രാജ്യവുമായിട്ട് ഉള്ള കരാറ് ഇസ്ലാമിക രാജ്യം പാലിക്കണം. അതിന് വിരുദ്ധമായിക്കൊണ്ട് മുസ്ലിങ്ങളെ സഹായിക്കാൻ പോലും പാടില്ല എന്നാണ് അള്ള പറഞ്ഞത്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. ഇത് മക്ക ബദറിൻ്റെ പശ്ചാത്തലത്തിൽ പറയുമ്പോൾ ഈ പറയുന്നതിലുള്ള രണ്ട് സമൂഹങ്ങൾ പ്രധാനമായും മക്കയും മദീനയുമാണ്. പിൽക്കാലത്തും ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ വിദേശ നയത്തിൽ ഇത് വളരെ പ്രധാനമാണ്. അങ്ങനെ ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാകുമ്പോൾ അവിടെ ഹിജ്റ പ്രധാനമാകും, അഥവാ ഇസ്ലാമികമായി ജീവിക്കാൻ ഇസ്ലാമിക രാജ്യത്ത് പോയി താമസിക്കുകയേ നിർവാഹമുള്ളൂ എന്ന് വരുമ്പോൾ ഇസ്ലാമിക നേതൃത്വം കൽപ്പിക്കും നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പോരണം. അപ്പോൾ പോകൽ നിർബന്ധമായിരിക്കും. അങ്ങനെ ആ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ അതിർത്തിക്കുള്ളിലുള്ളവർ ഇട്ട് മാത്രമേ ഇസ്ലാമിക രാഷ്ട്രത്തിന് യഥാർത്ഥത്തിൽ നേരിട്ടുള്ള ബാധ്യതകൾ ഉണ്ടാകുകയുള്ളൂ. ഇസ്ലാമിക സമൂഹത്തിനും അങ്ങനെ തന്നെയാണ്. അതേസമയത്ത് ഇസ്ലാം ഉൾക്കൊള്ളുന്നതിൻ്റെ പേരിൽ ഇസ്ലാമിക വിരുദ്ധമായ രാജ്യങ്ങളിൽ സമൂഹങ്ങളിൽ താമസിക്കുക, എന്നിട്ട് അങ്ങോട്ട് ചെല്ലാൻ ആവശ്യപ്പെട്ടിട്ട് ചെല്ലാതിരിക്കുക, അങ്ങനെയുള്ള ആളുകളുടെ കാര്യത്തിൽ ആദർശ സാഹോദര്യം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അല്ലാതെ പ്രായോഗികമായി ഒന്നും ചെയ്യാനുണ്ടാകുകയില്ല. അത് ഇസ്ലാമിക രാജ്യത്തിന് ബാധ്യതയില്ല. അവരങ്ങോട്ട് ചെല്ലണം, ചെല്ലാൻ അവർ കൂട്ടാക്കുന്നില്ലെങ്കിൽ. ഇത് മക്ക ഫത്ഹിന് ശേഷം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതേസമയത്ത് മറ്റു ഗോത്രങ്ങളിൽ ഇതേ അവസ്ഥ ഉണ്ടാകുന്ന ചെറിയ സാഹചര്യങ്ങളൊക്കെ പിന്നെയുണ്ട്. അപ്പോൾ അവിടെ ഇസ്ലാമികമായി ജീവിക്കാൻ വയ്യെങ്കിൽ അവർ മദീനയിലേക്ക് പോന്നോളണം. പോരാൻ വയ്യെങ്കിൽ അത് വകുപ്പ് വേറെയാണ്. അത് ദുർബലരുടെ നിർബന്ധിതാവസ്ഥയുടെ ഇതിലാണ്. താല്പര്യമുണ്ടാകാത്ത, പോകാൻ താല്പര്യമില്ലാതെ, അങ്ങനെ നാടും വീടും വിട്ട് ദീന് പുലർത്താനൊന്നും ഞാനില്ല, ഇവിടെ നിന്നിട്ട് പറ്റുന്ന വല്ലതിനാണെങ്കിലേ ഞാനുള്ളൂ എന്ന നിലപാടാണെങ്കിൽ അത് ലലമ നഫ്സഹു ആണെന്ന് സൂറത്തുൻ നിസാഇൽ അള്ളാഹു തആല തന്നെ പറഞ്ഞിട്ടുണ്ട്. ലാലിമീന അംഫുസഹു, സ്വന്തത്തോട് അക്രമം ചെയ്തവരാണ് എന്നാണ് അവരെ കുറിച്ച് പറയുന്നത്. അതിന് അത് അള്ളാഹു തആല പിന്നെ അംഗീകരിക്കാത്ത കാര്യമാണ്. അപ്പം അങ്ങനെ മനഃപൂർവ്വം അങ്ങോട്ട് വരാൻ തയ്യാറില്ല എന്നാണെങ്കിൽ പിന്നെ ഉള്ളിടത്തേക്ക് ചെന്ന് സഹായിക്കാൻ ഇസ്ലാമിക രാജ്യത്തിനും യഥാർത്ഥത്തിൽ ബാധ്യതയില്ല അവരിങ്ങോട്ട് വരുന്നത് വരെ. അവർ സഹായം തേടിയാൽ സഹായിക്കണമെങ്കിൽ അവരുടെ ഗോത്രവുമായി അല്ലെങ്കിൽ അവരുടെ നാടുമായി കരാറിന് വിരുദ്ധമാകാതിരിക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ ഹുദൈബിയ സന്ധിക്ക് ശേഷം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്ത് ചെന്ന ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഉദൈബിയ സന്ധിക്ക് വിരുദ്ധമാണ് എന്നതുകൊണ്ട് തിരിച്ചയക്കുകയാണ് ചെയ്തത്. അങ്ങനെ അന്താരാഷ്ട്ര കരാറുകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കരുത് എന്നർത്ഥം. ഇനി നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം ഹിജ്റയെ സംബന്ധിച്ച് തന്നെയാണ്. ഹിജ്റ എപ്പോഴാണ് ചെയ്യേണ്ടി വരിക? ഒന്ന്, ഏറ്റെടുക്കുവാൻ ഭദ്രമായ ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാകുമ്പോൾ. രണ്ട്, ഇസ്ലാമിക നേതൃത്വം അങ്ങനെ ഇല്ലാത്ത സന്ദർഭത്തിലും. ഇപ്പോൾ ഒന്ന് പിന്നെ അബീസീനയിലേക്കുള്ള ഹിജ്റ, ഏറ്റെടുക്കാൻ ഇസ്ലാമികമായൊരു രാജ്യമില്ല, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നുണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാം, അവിടെ നിങ്ങൾ പീഡിപ്പിക്കപ്പെടില്ല. അപ്പോൾ ആ ആരോടൊക്കെയാണോ പോകാൻ കൽപ്പിച്ചത് അവർക്ക് പോകൽ ബാധ്യതയായി തീരും. നിർബന്ധ കൽപ്പനയാണോ അത് റസൂൽ പറയും, നിർബന്ധ കൽപ്പനയാണോ ആവശ്യമുണ്ടെങ്കിൽ പോകാമോ. നിർബന്ധ കൽപ്പനയാണെങ്കിൽ നിർബന്ധമായും പോകേണ്ടതായിരിക്കും, അല്ല താല്പര്യമുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ പോയിക്കൊള്ളൂ എന്നാണെങ്കിൽ അനുവാദം മാത്രമാണെങ്കിൽ വേണമെങ്കിൽ പോയാൽ മതിയാകും. എന്നാൽ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജ്റ നിർബന്ധമായും ചെയ്യേണ്ട ഹിജ്റയായിരുന്നു. അങ്ങനെ വരാൻ കൂട്ടാക്കാത്തവരുടെ കാര്യത്തിലാണ് ഈ പറഞ്ഞത്. കാരണം എന്താ? അത് ദാറുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ഒരു പ്രദേശവും ഒരു രാഷ്ട്രവും കെട്ടിപ്പടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ വളർത്താനും ശക്തിപ്പെടുത്താനും ഒക്കെ ആശയപരമായി അതിനോട് ആദർശപരമായി അതിനോട് യോജിക്കുകയും പിന്തുണക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ബാധ്യതയുണ്ടാകും. നമ്മുടെയൊക്കെ ഈ കാലത്ത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഇസ്ലാമിക രാഷ്ട്രം, ഇസ്ലാമിക നേതൃത്വം എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലില്ല. ഉള്ളത് മുസ്ലിം രാഷ്ട്രങ്ങളാണ്.
അതുപോലെ മുസ്ലിം രാഷ്ട്രങ്ങൾ എന്ന് വിളിക്കാത്ത മതേതര രാജ്യങ്ങളും ജനാധിപത്യ രാജ്യങ്ങളുമൊക്കെ ഉണ്ട്. ഇതിൽ ഏതെങ്കിലും രാജ്യത്തെ പൗരന്മാരെ ഏറ്റെടുക്കാൻ ഏതെങ്കിലും മുസ്ലിം രാജ്യത്തിന് ഇസ്ലാമികമായി യഥാർത്ഥത്തിൽ ബാധ്യതയില്ല. അവർ അവരുടെ പ്രദേശത്തിൻ്റെ മാത്രം ആളുകളാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല വേണ്ടിയിരുന്നത്. ഇസ്ലാമികമായി ഒരു ലോക നേതൃത്വവും അതുപോലെ അതിനൊരു ഒരു സംവിധാനമൊക്കെ ലോകാടിസ്ഥാനത്തിൽ തന്നെ ഒരു സംവിധാനം ഉണ്ടാകുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതില്ല. പിന്നെ ഈ മതേതര രാജ്യങ്ങളാകുന്ന നമ്മുടേതുപോലുള്ള രാജ്യങ്ങൾ, ഇതൊക്കെ ഭരണഘടനയിൽ തന്നെ മൗലികാവകാശമായി ഇഷ്ടമുള്ള മതം വിശ്വസിക്കുവാനും ആചരിക്കുവാനും പ്രചരിപ്പിക്കുവാനും ഒക്കെ സ്വാതന്ത്ര്യം ഉള്ള മൗലികാവകാശമായിട്ട് ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുള്ള രാജ്യമാണ്. സ്വാഭാവികമായിട്ടും ഇതൊന്നും ഇസ്ലാമികമായി ജീവിക്കാൻ വയ്യാത്ത രാജ്യങ്ങളിൽ പെടുകയല്ല ചെയ്യുക. പകരം തിരിച്ച് ഇത്രയും സ്വാതന്ത്ര്യം ഇല്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങനത്തെ രാജ്യങ്ങളിലേക്ക് വരാൻ അനുവാദമുള്ള രാജ്യങ്ങളിലാണ് പെടുക. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് മുങ്ങുന്ന ആളുകൾ അത് ഹിജ്റയാണെന്ന് പറയുന്നതിന് ഇസ്ലാമികമായി ഒരു ന്യായീകരണവുമില്ല. അത് അവരവരുടെ സുഖം നോക്കി പോകുന്നു. ചിലപ്പോൾ അത് എസ്കേപ്പുമാണ്. ഇവിടുത്തെ കാര്യം എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, ഞാനറിയില്ല, ഞാൻ ഞങ്ങളുടെ കാര്യം നോക്കി പോകുകയാണ്. ഒന്നാമത്തെ അങ്ങനെ ഏറ്റെടുക്കാൻ ഒരാളില്ല, ഒരു സമൂഹമില്ല, ഒരു രാജ്യമില്ല, ഒരു പ്രദേശമില്ല. ആ ചിന്താഗതികൾ ചിലരുടെയൊക്കെ വഴിതെറ്റിയ ചിന്താഗതികളുണ്ട്. ആ ചിന്താഗതി അംഗീകരിച്ചിട്ട് ഇന്ത്യ രാജ്യത്തുള്ള 15 കോടി 20 കോടി മുസൽമാന്മാരെല്ലാവരും കൂടി ചെന്നാൽ എവിടേക്കാണ്? ഇസ്ലാമിലെ ഒരു നിയമം എന്ന് പറഞ്ഞത് എല്ലാവർക്കും പ്രായോഗികമായ ഒരു സംഗതിയായിരിക്കുമല്ലോ. ചില അപൂർവം ചില ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ, ഇന്ത്യ, അമേരിക്ക, ബ്രിട്ടൻ, ഇതൊക്കെ അതങ്ങനെ തന്നെയാണ്. മതസ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള രാജ്യങ്ങളാണ്. അവിടെ നിന്ന് വിശ്വാസികൾ പോകുകയല്ല വേണ്ടത്, ആ ഉള്ള സ്വാതന്ത്ര്യം വെച്ച് അത് അവിടെ ജീവിക്കുകയും കൂടുതൽ നല്ല ഒരു കാലത്തിന് വേണ്ടി പണിയെടുക്കുകയുമാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതിന് പിന്നെ അതാണ് ഇന്ന് ഇക്കാലത്ത് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഹിജ്റ എന്ന് പറഞ്ഞത്. മറ്റത് ഇസ്ലാമിക രാജ്യം, ലോക ഇസ്ലാമിക ഖിലാഫത്ത്, അതിൻ്റെ കീഴിൽ ഉണ്ടാകുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ അബദ്ധങ്ങൾ ഈ കാലത്തും നമ്മുടെ യുവാക്കളിൽ പലർക്കും പറ്റിക്കൊണ്ടിരിക്കുകയും അത് ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും തന്നെ വലിയ പിന്നെ അപഖ്യാതിയും അതുപോലെ തന്നെ വലിയ പ്രയാസങ്ങളും ഒക്കെ വലിച്ചിടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംന മാ യൻഫഉന വൻഫഉന ബിമാ അല്ലംതന റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അള്ളാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅതന അലാ റസൂലിക ولا تخزنا يوم القيامة إنك لا تخلف الميعاد ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.